നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കേരളത്തെ വളരെയധികം ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു ചക്രവാത ചുഴി രൂപപ്പെടാനുള്ള സാധ്യതയാണ് നിലവിൽ കാലാവസ്ഥാ നിരീക്ഷകർ കഴിഞ്ഞ 2 ദിവസമായി പ്രവചിക്കുന്നത്. അസാധാരണമായ മഴ തന്നെയാണ് പല പ്രദേശങ്ങളിലും പൊടുന്നനെ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും. വൈകുന്നേരങ്ങളിലും അതുപോലെ തന്നെ സമയം തെറ്റിയുമുള്ള മഴകൾ ഏറെ വലയ്ക്കുകയാണ്. നിർത്താതെ പെയ്യുന്ന മഴയിൽ പലയിടത്തും അപകട സാധ്യത വർദ്ധിച്ചു വരുന്നു. പലയിടത്തും ഉരുൾപൊട്ടലും മറ്റുമായി ബന്ധപ്പെട്ട മരണങ്ങളും റിപ്പോർട്ട് ചെയ്യുകയാണ്. ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വളരെ നിർണായകമായ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇനി വരുന്ന 4 ദിവസങ്ങളിൽ, അതായത് അടുത്ത 4 ദിവസങ്ങളിൽ കേരളത്തിൽ അതിശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഇന്നു മുതൽ വ്യാഴാഴ്ച വരെ സംസ്ഥാനത്ത് വ്യാപകമായ മഴ ലഭിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് കരുതുന്നത്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിശക്തമായ മഴയ്ക്കും ഒപ്പം തന്നെ ഇടിമിന്നലുമാണ് കാണപ്പെടുക. നാളെയും മറ്റന്നാളുമായി ഒറ്റപ്പെട്ട ഇടങ്ങളിലാണ് അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയും പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. തിങ്കൾ, ചൊവ്വ എന്നീ ദിവസങ്ങളിലും ഇത് പ്രകടമാകും. അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കാനും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ബുധനാഴ്ചയോടെ വടക്കൻ ആൻഡമാൻ കടലിന് മുകളിൽ ഒരു ചക്രവാത ചുഴി രൂപപ്പെടാനുള്ള സാധ്യതയുണ്ട്. അടുത്ത 2-3 ദിവസം ഇത് ദക്ഷിണേന്ത്യക്ക് മുകളിലൂടെ സഞ്ചരിക്കാനും അതിന്മൂലം തന്നെ വലിയ തോതിൽ മഴ ലഭിക്കാനുള്ള സാധ്യതയുണ്ടെന്നും പ്രവചിക്കപ്പെടുന്നുണ്ട്. ഒക്ടോബർ 18ഓടെയാണ് വടക്കൻ ആൻഡമാൻ കടലിന് മുകളിലൂടെ ഈ ചക്രവാത ചുഴി രൂപപ്പെട്ടുകൊണ്ട് ഏറെ പ്രതിസന്ധി സൃഷ്ടിക്കാൻ പോകുന്നത്. വടക്ക് പടിഞ്ഞാറ് ദിശയിൽ ഇത് സഞ്ചരിച്ചുകൊണ്ട് ഒക്ടോബർ 20ഓടെ വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ഇവ എത്തിച്ചേർന്നുകൊണ്ട് ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചുകൊണ്ട് മുന്നേറാനും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ പ്രഭാവത്തിലാണ് സംസ്ഥാനത്ത് അതിശക്തമായ മഴ പെയ്യാനുള്ള സാധ്യതയുള്ളത്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇതേപ്പറ്റി പഠിച്ചു വരികയാണ്, മുന്നറിയിപ്പുകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഒക്ടോബർ 16 മുതൽ 20 വരെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. വ്യാപകമായ മഴയ്ക്കും ഈ 5 ദിവസം സാധ്യതയുണ്ട്. തെക്കൻ കേരളത്തിൽ പ്രത്യേകിച്ച് കിഴക്കൻ മേഖലകളിലാണ് ഏറ്റവും അധികം മഴ ലഭിക്കാനായി സാധ്യതയുള്ളത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴ ഈ സാഹചര്യത്തിൽ ലഭിച്ചേക്കും. 8 ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്കും അതോടൊപ്പം ഇടിമിന്നലിനും സാധ്യത പ്രവചിക്കപ്പെട്ടിട്ടുണ്ട്. ഒക്ടോബർ 17, 18 തീയതികളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിലായിരിക്കും അതിശക്തമായ മഴ പെയ്യാൻ സാധ്യതയുള്ളത്. മഴയ്ക്ക് പുറമെ മിന്നൽ സാധ്യതയാണ് ഏറെ ജാഗ്രത പുലർത്തേണ്ട മറ്റൊരു വസ്തുത. ഇടിമിന്നൽ പ്രകടമല്ലാത്തതുകൊണ്ട് തന്നെ അപകട സാധ്യത വളരെ കൂടുതലാണ്. ജനങ്ങൾ അതുകൊണ്ട് ജാഗ്രത പാലിക്കണം. കൊല്ലം, തിരുവനന്തപുരം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, പാലക്കാട് ജില്ലകളിൽ ഇന്നു മുതൽ 19 വരെ യെല്ലോ അലർട്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ നാളെ മുതൽ 19 വരെ യെല്ലോ അലർട്ട് അല്ലാതെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. വയനാട് ജില്ലയിൽ നാളെയും മറ്റന്നാളും ഒക്കെ യെല്ലോ അലർട്ടിന് സമാനമായ ജാഗ്രതാ നിർദ്ദേശം നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. 18-ാം തീയതിക്കും 19-നും ഇടയിൽ ഗൾഫ് ഓഫ് മാന്നാർ, കോമറിൻ പ്രദേശം, തമിഴ്നാട് തീരം, ശ്രീലങ്കൻ തീരത്തോട് ചേർന്നുള്ള തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കുമുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇവിടെ മുന്നറിയിപ്പുള്ള ദിവസങ്ങളിൽ മത്സ്യബന്ധനം പാടില്ല എന്ന് കാലാവസ്ഥാ വകുപ്പ് നിർദ്ദേശിക്കുന്നുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ലകൾ ഏതൊക്കെയാണ് എന്നുള്ളത് കൂടി ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. 16-ാം തീയതി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, പാലക്കാട് ജില്ലകളിലും. ഇനി 17-ാം തീയതി നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലും. 18-ാം തീയതി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലും. 19-ാം തീയതി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലുമാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ജില്ലകളിൽ മഴയ്ക്കുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതലായി പ്രവചിക്കപ്പെടുന്നത്. ഇനി കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ല എന്നും ഇതോടൊപ്പം തന്നെ അറിയിച്ചിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്ക് ഭയമേതുമില്ലാതെ മത്സ്യബന്ധനത്തിന് പോകാം. പക്ഷേ ഒരു സുരക്ഷാ മുൻകരുതൽ കരുതിയിരിക്കണം, അല്ലെങ്കിൽ മുൻകരുതലോടുകൂടി ആയിരിക്കണം കടലിലേക്ക് പ്രവേശിക്കേണ്ടത്. ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ ഗൾഫ് ഓഫ് മാന്നാർ, അതിനോട് ചേർന്നുള്ള കോമോറിൻ പ്രദേശം, തെക്ക് തമിഴ്നാട് തീരം, ശ്രീലങ്കൻ തീരത്തോട് ചേർന്നുള്ള തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കുമുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. എന്തായിരുന്നാലും ഈ പറഞ്ഞ പ്രദേശങ്ങളിൽ മുന്നറിയിപ്പുള്ള തീയതികളിൽ ഒരു കാരണവശാലും മത്സ്യബന്ധനത്തിന് പോകാൻ പാടുള്ളതുമല്ല. ആ പ്രദേശങ്ങളിൽ പ്രത്യേകമായ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ മഴ സമയമാണ്, അതുപോലെ തന്നെ അപകട ഭീഷണി നിലനിൽക്കുന്നുണ്ട്. ജനങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി വേണം വെള്ളക്കെട്ടിലും മറ്റുമൊക്കെയായി പ്രവേശിക്കാനും. അതുപോലെ തന്നെ കൂടുതൽ വെള്ളക്കെട്ട് നിറഞ്ഞു നിൽക്കുന്ന പ്രദേശങ്ങളിൽ ഇറങ്ങാൻ പാടുള്ളതല്ല എന്നുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതൊക്കെ ശ്രദ്ധിച്ചു വേണം മുന്നോട്ട് നീങ്ങാനും. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത, ഇൻസൈറ്റ്.